ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു ചിക്കൻ ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിന് മസാല അരയ്ക്കുന്നതോ അതുപോലെ ദം ചെയ്യേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് 2 ഗ്ലാസ് ബാസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3/4 കിലോ ചിക്കൻ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു 3 മീഡിയം സൈസ് സവാള ഇതുപോലെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 2 ടൊമാറ്റോ അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പിടി മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തത്, അതുപോലെ ഒരു പിടി പുതിനയുടെ ഇല, പിന്നെ ഒരു ചെറിയ കപ്പിന് തൈര് എടുത്തിട്ടുണ്ട്. ഒരു വലിയ സ്പൂൺ അളവിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു നാരങ്ങ, പിന്നെ ഒരു 6-7 പച്ചമുളക്, മുളക് പൊടി വേണം, മല്ലിപ്പൊടി വേണം, അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി വേണം. പിന്നെ ഇത് ഹോം മെയ്ഡ് ബിരിയാണി മസാലയാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹോൾ ഗരം മസാലാസ്, ബ്ലാക്ക് കാർഡമം, ഗ്രീൻ കാർഡമം, ഗ്രാമ്പൂ, പട്ട, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ എണ്ണ എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ബിരിയാണി ഉണ്ടാക്കുന്ന പ്രൊസീജിയർ നോക്കാം. ആദ്യം എന്താ ചെയ്യാൻ പോണതെന്ന് വെച്ചാൽ, ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ബാസ്മതി റൈസ് ഒന്ന് നന്നായിട്ട് കഴുകണം. കഴുകിയതിന് ശേഷം അതൊന്ന് ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 30 മിനിറ്റ് ഇതൊന്ന് കുതിരാൻ വെക്കുവാണ്. കുക്കർ ചൂടായി. അപ്പോൾ ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു 2 സ്പൂൺ നെയ്യ് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഓയിലിൽ തന്നെ നമുക്ക് ചെയ്യാം. അടുത്ത് എണ്ണ ചൂടായി. ഇനിയിപ്പോൾ ഞാൻ നമ്മുടെ ഹോൾ ഗരം മസാലാസ് ഇട്ട് കൊടുക്കാം. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു 6-7 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ കട്ട് ചെയ്യുന്നൊന്നുമില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ സവാള അതും നമുക്ക് ഇട്ട് കൊടുക്കാം. സവാളയ്ക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ സവാള ഒന്ന് കളർ മാറി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറട്ടെ. ഉള്ളിതാ ഇതുപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മതിയാവും. അതുപോലെ 1 സ്പൂൺ മുളക് പൊടി, പച്ചമുളക് ഇട്ടിട്ടുള്ളത് കാരണം 1 സ്പൂൺ മതി. പിന്നെ അതുപോലെ 1 സ്പൂൺ മല്ലിപ്പൊടി. ഈ പൊടികളുടെ എല്ലാം ഒരു പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി കുറച്ച് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ മസാലയുടെ പച്ചമണമെല്ലാം മാറി, പിന്നെ നമ്മളെ തക്കാളി ഒന്ന് നന്നായിട്ട് ഒന്ന് വെന്തിട്ടുണ്ട്. ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ പീസസ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. മസാലാസ് എല്ലാം നന്നായിട്ട് ഈ ചിക്കൻ പീസസിലോട്ടൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കണം. 1 സ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് 1 കിലോ ആയിരിക്കും 1 കിലോ ചിക്കൻ. അതാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും ബിരിയാണിക്ക്. നല്ല ചിക്കൻ്റെ ഫ്ലേവറൊക്കെ കിട്ടും, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതാ തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതാ ഞാൻ ഒരു പിടി പുതിനയും ഒരു പിടി മല്ലിയും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുതിന ഇട്ട് കൊടുക്കാം. മല്ലിയുടെ ഒരു 3/4 ഭാഗം ഇട്ട് കൊടുക്കാം. ബാക്കി പിന്നെ ആവശ്യം വരും. അപ്പോൾ നമ്മൾ മസാലാസ് എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇടാനുള്ളത് ബിരിയാണി മസാലയാണ്. അപ്പോൾ ബിരിയാണി മസാലയും കൂടെ ഒന്ന് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഞാൻ പ്രഷർ കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ട് ഇത് ലോക്ക് ചെയ്യാണ്ട് തന്നെ നമുക്കിതൊരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം.
ഫ്ലെയിം ഒന്ന് മീഡിയത്തിലോ അല്ലെങ്കിൽ ലോയിലോ ഇട്ടേക്കാം. കരിഞ്ഞു പോകരുത്, അടിയിൽ സൂക്ഷിക്കാൻ. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. 5 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ചിക്കൻ ഒന്ന് നോക്കാം. നമ്മുടെ ചിക്കന് ഹാഫ് കുക്കായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ചിക്കനിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലായിരുന്നു. ഇത് കണ്ടോ, കുറച്ച് 1 ഗ്ലാസ് വെള്ളം വരും ഇതിൽ. അപ്പോൾ നമ്മൾ അരിയിൽ വെള്ളം വെക്കുമ്പോൾ നോക്കിയിട്ട് വേണം വെക്കാൻ. നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന നമ്മുടെ അരി അത് നന്നായിട്ട് വെള്ളമെല്ലാം ഊറ്റിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ ഗ്ലാസ്സിന് 2 ഗ്ലാസ് റൈസാണ് ഞാൻ എടുത്തത്. കുതിർത്ത അരി ആയത് കാരണം ഇതിൽ ഒരു 3 ഗ്ലാസ് വെള്ളം ഒഴിക്കണം. നമ്മൾ ചിക്കൻ വെന്തപ്പോൾ ഒരു 1/4 ഗ്ലാസ് വെള്ളം ഇതിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതുകൂടെ മൈനസ് ചെയ്തിട്ട് നമുക്ക് ഇതിലോട്ട് ഒരു 2.5 ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൽ കുറച്ച് ഉപ്പ് കൂടെ വേണം. അപ്പോൾ ഞാനൊരു 1/2 സ്പൂൺ ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ എടുത്തു വെച്ചിരുന്നില്ലേ നാരങ്ങ, അതിൻ്റെ ഹാഫ് നീരൊഴിച്ചു കൊടുക്കാം. നാരങ്ങ നീരൊഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ചോറ് തമ്മിലൊട്ടാണ്ട് നല്ല വേറെ വേറെ ആയിട്ട് കിട്ടും. റൈസിൻ്റെ ടെക്സ്ചർ നന്നായിട്ടിരിക്കും നാരങ്ങ നീരൊഴിച്ച് കൊടുത്താൽ. പക്ഷെ കൂടുതൽ ഒഴിക്കരുത് കേട്ടോ, പുളി കൂടിപ്പോകും. നമ്മൾ ഓൾറെഡി തക്കാളി, തൈര് അതെല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ലിഡ് കുക്കർ അടയ്ക്കുക. മീഡിയം ഫ്ലെയിമിൽ ഒരു 2 വിസിൽ വെച്ചാൽ നമ്മുടെ ബിരിയാണി റെഡിയാവും. പ്രഷർ കുക്കറിൻ്റെ സ്റ്റീമെല്ലാം പോയി 2 വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ബിരിയാണിയുടെ ടെക്സ്ചർ. ഇതൊന്ന് ഇപ്പോൾ ചൂടോടെ ഒന്ന് വെറ്റായിട്ടിരിക്കും. പക്ഷേ ഒരു 5 മിനിറ്റ് ഒന്ന് കഴിഞ്ഞ് തണുത്തതിന് ശേഷം ഇത് ചോറ് നന്നായിട്ട് ഡ്രൈ ആവും. ഞാൻ നേരത്തെ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ മല്ലിയുടെ ഇല, അതൊന്ന് തൂവി കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇൻസ്റ്റൻറ്റ് ബിരിയാണി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.